ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫാമിലി അപ്ഡേഷൻസ് ആണ്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ബേസിനെ പറ്റിയിട്ടാണ്. ബേസിനൊക്കെ പുതിയ മേടിച്ചിട്ട് നമ്മൾ വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചും ഒരു 3 ദിവസം വെള്ളം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുതിയ ഫിഷിൻ്റെ ഫ്രൈസിന് സൈസ് ആയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്ക് വലിയ ഇത്ര ദിവസം നമ്മൾ ചെറിയ ട്രയൽ ഇട്ടിട്ടാണ് അവരെ തീറ്റ കൊടുത്ത് സൈസാക്കിയത്. ഇനി നമുക്ക് വലിയ ട്രയൊക്കെ ഇടാണ്ട് നമ്മൾ ഈ വലിയ ബേസിനിലാണ് അവരെ സൈസാക്കി എടുക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഇതിനെ പറ്റിയിട്ടാണ് ബേസിന് മേടിക്കണത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇനി ബാക്കിയുള്ള ഫ്രൈസുകളൊക്കെ ഇതിൽ ഇറക്കിയിടാണ്ട് പല വെറൈറ്റി ഫിഷുകളൊക്കെ നമ്മൾ അങ്ങനത്തെ ട്രയൽ ഇട്ടിട്ടാണ് അവരെ ഫസ്റ്റ് സൈസാക്കി എടുക്കുക. അങ്ങനത്തെ ട്രയൽ വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് അവരെ സൈസാക്കി എടുക്കൽ ഒരു 15 ദിവസം. പിന്നെ അവർ സൈസായതിന് പിന്നെ നമ്മൾ ഇങ്ങനത്തെ ട്രയലാണ് ഇനി ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇന്ന് ഇടാണ്ട് എല്ലാ വെറൈറ്റീസിനും. ഇത് നമ്മളെ പ്ലാറ്റിനം ഡംബോയറിൻ്റെ ഫ്രൈസാണ്. ഒരു 10 ദിവസം പ്രായതാണ്. 10 ദിവസമാണ് നമ്മൾ ഈ ട്രയൽ അവരിട്ട് സൈസാക്കുക. പിന്നെ നമ്മൾ ഈ ബേസിനിലാണ് ഇടുക. പിന്നെ അവർക്ക് വളർച്ച പിന്നെ അതിൽ കിട്ടൂല. അപ്പോൾ നമ്മൾ വലിയ ബേസിനിലാണ് പിന്നെ അവരെ ഇടുക. ഇത് ചില്ലി മോസിക്കിൻ്റെ പുതിയ ലൈനാണ്. വെള്ളമൊക്കെ ആകെ ചീത്തമായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്ക് ഇന്ന് അതിൽ ഇറക്കിയിടാനുള്ളതാണ്. അപ്പോൾ നമ്മളെ ഇത് സിൽവറാഡാണ്. സിൽവറാഡിന് കുറച്ച് പ്രൈസ് ഉണ്ട്. ഇത് പിന്നെ പർപ്പിൾ മൊസീക്കാണ് അവരെ പ്രൈസ്. ഇത് സിൽവറാഡാണ്. ഇത് നമ്മളെ പുതിയ ലൈനേജ് പ്ലാറ്റിനം ഡംബോയർ നമ്മൾ പുതിയ ലൈനേജാണ്. ഷോർട്ട് ബോഡിയാണ് ഇത് വരുന്നത്. ഈ ഫീമെയിൽ ഇന്ന് ബ്രീഡായിട്ടുണ്ട്. ഇതാണ് മെയിൽ. നല്ല ക്വാളിറ്റി കൂടിയ സാധനമാണ്. ഇത് നമ്മൾ കൊടുന്ന പാരസ്റ്റോക്കാണ്. ഇത് പ്ലാറ്റിനം ഡംബോയറാണ്. ഈ കാണുന്ന പാരസ്റ്റോക്കിൻ്റെ കുട്ടമാണ്. 3ാമത്തെ ബാച്ചാണിത്. ഇതിന് ഈ പ്രൈസിന് നമുക്ക് ആ ബേസിനിൽ ഇറക്കിടാൻ ആയിട്ടുണ്ട്. ഇത് പുതിയ ലൈനേജ് പ്ലാറ്റിനം ചില്ലി മൊസിക്കിൻ്റെ പുതിയ ലൈനാണ്. പിന്നെ ഈ പ്ലാറ്റിനം ഡംബോയർ ഇന്ന് ബ്രീഡായിട്ടുണ്ട്. ഈ ഫീമെയിൽ ഇന്ന് ബ്രീഡായതാണ്. ഇന്ന് ബ്രീഡായ ഫ്രൈസുകളാണ് ഈ കാണുന്നത്. ഇത് ഇന്ന് ഒരു ബാച്ചാണിത്. അപ്പോൾ നമുക്ക് ഈ ഗപ്പീസിൻ്റെ ഫ്രൈസുകളൊക്കെ നമുക്ക് ഇനി ആ ട്രയൽ ഇറക്കിയിടാണ്ട് നമ്മൾ കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ഒരു 3 ദിവസം വളരെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഫിഷിനെ ഇറക്കിയിടണം. അപ്പോൾ നമുക്ക് ഫ്രൈസിനൊക്കെ ബേസിനിൽ ചെറിയ ബേസിനിലിട്ടിട്ട് നമുക്കൊന്ന് അവരാക്കി എടുക്കണം. നമ്മൾ ഈ ട്രയൽ ഗപ്പീസിനൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഒരു 15 മിനിറ്റൊക്കെ നമ്മൾ ഗപ്പീസിൻ്റെ കുട്ടികളെങ്ങനെ ഇറക്കിയിടും. വെള്ളത്തോടെ പിടിച്ചിട്ട് ടെമ്പറേച്ചറും pH ഒക്കെ ഒന്ന് ലെവലായിട്ട് നമ്മൾ ഗപ്പീസിനൊക്കെ ഇറക്കിയിടും. നമ്മളിപ്പോൾ ഓരോരോ വെറൈറ്റീസാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. ഇത് നമ്മളെ ചില്ലി മൊസീക്കിൻ്റെ പുതിയ ലൈനാണ്. അതിൻ്റെ പ്രൈസാണ്. ഒരു അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് പ്ലാറ്റിനം ഡംബോയർ പുതിയ ലൈനേജാണ്. അവർ ഇതിൽ ഇറക്കിയിട്ടുണ്ട്. ഇത് സിൽവറാഡോ ഒരുപാടുണ്ട് നമ്മളിൽ. ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇവർ ഇതിൽ ഇറക്കിയിട്ടുണ്ട്. ഇത് പ്ലാറ്റിനം ഡംബോയറാണ്. പ്ലാറ്റിനം ഡംബോയർ അത്യാവശ്യം ഒരു 300-400 കുട്ടികൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അവിടെയും കടന്ന് പ്ലാറ്റിനം ഡംബോയറാണ്. അതിലും ഇതും പ്ലാറ്റിനം ഡംബോയറാണ്. ഇതിലൊരു 80 കുട്ടികൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. 80 എണ്ണമുണ്ട് ഇതിൽ. ഇവർ ഞാൻ ഇതിൽ ഇറക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ ചില്ലി മൊസീക്കിൻ്റെ പുതിയ ലൈനാണ്. ചില്ലി മൊസീക്ക് അവിടെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ആ കാണുന്ന ബേസിനിൽ ഇതും ചില്ലി മൊസീക്കിനാണ് പുതിയ ലൈനേജ്. അവർ ഇതിൽ ഇറക്കിയിട്ടുണ്ട്. ഇത് പർപ്പിൾ മൊസീക്കാണ്. പർപ്പിൾ മൊസീക്കിനെ ഇതിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗപ്പീസിൻ്റെ കുട്ടികളെ ഇതിൽ ഇറക്കിയിട്ടിട്ട് ഒരു 15 മിനിറ്റൊക്കെ അവരെ pH ടെമ്പറേച്ചറൊക്കെ റെഡി ആയിട്ട് നമ്മൾ പതുക്കെ അവരെ ഇറക്കിയിടും. ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ സെറ്റാക്കിയിട്ട് വെള്ളം താവാനെ നമ്മളിതിൽ ഇറക്കിയിട്ട് അവരെ വെള്ളത്തോടെ പിടിപ്പിച്ചിട്ട് ഇവരെ നമ്മൾ സാവധാനം വരെ ഇറക്കിയിടും. നമ്മളൊരു 3 ദിവസം 4 ദിവസം വെള്ളം സെറ്റ് ചെയ്ത് വെച്ചാണ്. എന്നിട്ടാണ് ഫിഷുകളെ ഇറക്കിയിടുന്നത്. നമ്മൾ ഗപ്പീസിൻ്റെ കുട്ടികളൊക്കെ നമ്മൾ അന്ന് തന്നെ വെള്ളം സെറ്റ് ചെയ്തിട്ട് അന്ന് തന്നെ ഇടരുത്. അപ്പോൾ അവരൊക്കെ ചത്തുപോകും. ഒരു കല്ലുപ്പൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് ഏത് ഗപ്പീസിനെ വെച്ചാലും അങ്ങനെ കൊടുന്നിടണം. അല്ലെങ്കിൽ ഗപ്പീസ് ചത്തുപോകും. കല്ലുപ്പ് എന്തായാലും ഇടണം, അത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നല്ല ഗ്രോത്ത് ഉണ്ട്. നമുക്ക് വാട്ടർ ചേഞ്ച് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഇതിൻ്റെ ഷേപ്പ് അങ്ങനെയാണ്. വരുന്ന വേസ്റ്റൊക്കെ സെൻറ്ററിൽ വന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വേസ്റ്റ് വലിച്ച് കളയാൻ പറ്റും. ഫ്രിഡ്ജ് ബോട്ട്സ് ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ബേസിന് എടുത്തത്. അപ്പോൾ നമ്മൾ ആ ഷോപ്പിൽ നിന്നാണ് നമ്മൾ എടുത്തത്.
ആ ഷോപ്പിൽ നിന്ന് ഒരുപാട് ബേസിന് നമ്മൾ എടുത്തു. അതൊക്കെ നമ്മൾ ഒരു 15 ദിവസം 10 ദിവസം ഗപ്പി ബ്രീഡായിട്ട് കുട്ടികളെ നമ്മളൊരു 15 ദിവസം ആ ട്രയലാണ് ഇടുക. ആ കാണുന്ന ട്രയൽ. എന്നിട്ട് അവരെ പെട്ടെന്ന് ആർട്ടിമിയ കൊടുത്ത് പെട്ടെന്ന് സൈസ് ആക്കിയിട്ട് പിന്നെ അവരെ നമ്മൾ ഇങ്ങനെയുള്ള ഫ്രിഡ്ജ് ബോട്ട്സ് പിന്നെ ബേസിന് അതിലൊക്കെയാണ് നമ്മൾ അവരെ ഇറക്കിയിടുക. എന്നിട്ട് ഒരു 3 മാസം വരെ പിന്നെ അവർ അതിൽ കിടക്കും. അല്ല 3 മാസമല്ല, ഒരു മാസം ആകുമ്പോൾ മെയിലും ഫീമെയിലും കൺഫേം ആയാൽ നമ്മൾ മെയിലിനെ ഫ്രിഡ്ജ് ബോട്ട്സിക്ക് മാറ്റും, ഫീമെയിൽ അതിൽ തന്നെ കിടക്കും. എന്നിട്ട് നമ്മൾ അങ്ങനെയാണ് സെയിൽ ചെയ്യുക. പെട്ടെന്ന് ഗ്രോത്ത് വരും. മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്യുക. എല്ലാ വെറൈറ്റീസും നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്യും. പിന്നെ ചിലതൊക്കെ നമ്മളൊരു ബാച്ച് അങ്ങനെ ഇട്ടിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഈ ബേസിനിൽ നമുക്ക് വാട്ടർ ചേഞ്ച് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വാട്ടർ ചേഞ്ച് ചെയ്യാൻ നമ്മൾ ഒരുപാട് ഇങ്ങനത്തെ ബേസിന് മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേടിക്കണം. ഇനിയും ഫാം കുറച്ച് അങ്ങോട്ട് വലുതാക്കണം, അങ്ങോട്ടൊക്കെ സെറ്റ് ചെയ്യേണ്ടത്. ഈ കാണുന്ന അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് കൂടി എടുക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെ ഫാമിൻ്റെ പണിയൊക്കെ ഇനി സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. ഇനി അവിടെയാണ് ഡോറ് വരിക. അവിടെ ഡോറ് വരിക. ഇപ്പോൾ തൽക്കാലമായിട്ട് നമ്മൾ ഗ്രീൻ നെറ്റ് വെച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസം ഇങ്ങനെ ഇവിടെ നമ്മൾ സൈഡൊക്കെ മറക്കും. പിന്നെ അവിടെ ഡോറ് വരും. പിന്നെ നമ്മൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രാത്രി കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർ വരുമ്പോൾ നമുക്ക് ലൈറ്റില്ല, പിന്നെ അവർക്ക് എടുത്തു കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആർട്ടിമിയ കറണ്ടൊക്കെ നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗപ്പീസിനെയൊക്കെ ഇറക്കിയിടാം. ടൈമായിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവരൊക്കെ ഒന്ന് ഇറക്കിയിടാം. വളരെ സാവധാനം നമ്മൾ ഇറക്കിയിട്ടുണ്ട്. നമ്മളൊരു മാസം വരെ ഗപ്പീസിൻ്റെ ഇതിലാണ് ഇടുക. പിന്നെ മെയിലും ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്യും. മെയിലും ഫീമെയിൽ കൺഫേം ആയ മെയിലിനെ എടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജ് ബോട്ട്സിലേക്ക് മാറ്റും. പിന്നെ ഫീമെയിൽ അതിൽ അടക്കുക. പിന്നെ വളർച്ച കൂടായിട്ട് പിന്നെ നമ്മളങ്ങനെ സെയിൽ ചെയ്യും. പിന്നെ അടുത്ത ബാച്ച് ഇടും. പിന്നെ അങ്ങനെ നമ്മൾ ചെയ്തു തരുന്നത്. പിന്നെ അപ്പോൾ നിങ്ങളെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. കൂട്ടുകാർക്കൊക്കെ പറയാൻ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.